ഹായ് ഫ്രണ്ട്സ്, സംസി മലയാളീസിൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ നോക്കാൻ പോകുന്നത് നമ്മുടെ ഫോണിലെല്ലാം മ്യൂസിക്കുകൾ ഉണ്ടാവും. അതിൻ്റെയൊക്കെ നടുവിലത്തെ ഭാഗം നമുക്ക് കട്ട് ചെയ്യാവുന്നതാണ്. നമ്മൾ ഒരു ആപ്ലിക്കേഷൻ ഉപയോഗിച്ചാണ് നമുക്ക് ഒരു മ്യൂസിക്കിൻ്റെ നടുവിലത്തെ ഭാഗം വേണമെങ്കിൽ നമ്മൾ കട്ട് ചെയ്യാം. ഒരു ആപ്ലിക്കേഷൻ ഇല്ലാതെ നമുക്ക് ഏതൊരു മ്യൂസിക്കിൻ്റെയും ഏത് ഭാഗം വേണമെങ്കിലും നമുക്ക് കട്ട് ചെയ്യാവുന്നതാണ്. അതിനായി നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. എന്നാൽ പിന്നെ വീഡിയോയിലേക്ക് പോവാം. അതിനായി ഗൂഗിൾ ഒന്ന് ഓപ്പൺ ചെയ്യുക. ഗൂഗിൾ ഓപ്പൺ ചെയ്ത ശേഷം ഓഡിയോ ട്രിമ്മർ എന്ന് സെർച്ച് ചെയ്യുക. ഈ ഫസ്റ്റ് തന്നെ കാണുന്ന വെബ്സൈറ്റിൽ അത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ കാണാൻ സാധിക്കും. ഇത് ഇവിടെ ഒരു കല്ല് കാണാൻ സാധിക്കും. അതിനുള്ളിൽ ചോയ്സ് ഫയൽ എന്ന് കാണാൻ സാധിക്കും. അതിനകത്ത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ ഫോണിലുള്ള എല്ലാ മ്യൂസിക്കും ഇവിടെ കാണാവുന്നതാണ്. ഏത് മ്യൂസിക്കിൻ്റെയാണ് നിങ്ങൾക്ക് കട്ട് ചെയ്യേണ്ടത് ആ മ്യൂസിക് ഒന്ന് സെലക്ട് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ വരുന്നതാണ്. നിങ്ങൾക്ക് ഇവിടുന്ന് വേണമെങ്കിൽ കേട്ട് നോക്കാവുന്നതാണ്. നിങ്ങൾക്ക് ഏത് ഭാഗമാണോ വേണ്ടത് വെച്ചാൽ അതിങ്ങനെ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. ഇത് കുറച്ച് അടിയിലോട്ട് പോയി കുറച്ച് സമയത്ത് വെയിറ്റ് ചെയ്യാൻ ഇവിടെ അപ്ലോഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് എത്ര സമയം വേണമെങ്കിൽ ഇവിടെ ഇങ്ങനെ സെലക്ട് ചെയ്യാവുന്നതാണ്. ഏത് സമയം മുതലാണ് വേണ്ടത് എന്നൊക്കെ ഇവിടെ നിങ്ങൾക്ക് 19 ഇങ്ങനെ ലോഡാതെ കാണാൻ സാധിക്കും. അത് 100 വരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. ക്രോപ്പ് കാണാൻ സാധിക്കും. അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. ഇവിടെ ഡൗൺലോഡ് കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നമ്മളിവിടെ കട്ട് ചെയ്തത് ഇങ്ങനെ നമ്മുടെ ഫോൺ ഗാലറി ഫോണിലേക്ക് അത് ഇതാവുന്നതാണ്, സേവ് ആവുന്നതാണ്. ഇങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതൊരു മ്യൂസിക്കും കട്ട് ചെയ്യാവുന്നതാണ്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പിന്നെ അടിപൊളി വീഡിയോ അടുത്ത വീഡിയോയിൽ കാണാം.